വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസവും പിന്നെ ഒരുപാട് ഓണക്കാഴ്ചകളുമായി ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കാണുന്ന മനോഹരമായ പൂക്കളൊന്നും നമ്മളിന്ന് പറിക്കുന്നില്ല. ഇന്ന് നമ്മൾ ഈ പൂക്കിന്ന് 1-2 പൂ മാത്രമേ പറിക്കുന്നുള്ളൂ, നടുക്ക് വെക്കാനുള്ള പൂ. ബാക്കിയെല്ലാം നമ്മൾ ഇല കൊണ്ടാണ് ഇന്ന് പൂക്കളം ഇടുന്നത്. നല്ല അടിപൊളി ഒരു പൂക്കളം ഇല കൊണ്ട് മാത്രം എങ്ങനെ ഇടാമെന്ന് നോക്കുവാണ്. അപ്പോൾ ഇല കൊണ്ടൊരു പൂക്കളമാണ് നമ്മൾ ഇന്ന് ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കിയാലോ എങ്ങനെയാണ് ഞങ്ങളുടെ ഇല കൊണ്ടുള്ള പൂക്കളമെന്ന്. ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇന്നത്തെ ഓണം ആഘോഷിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഈ ചുവന്ന കളറിലെ ഇലയിൽ ഇട്ട് തുടങ്ങാൻ പോവുകയാണ്. അത് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് തുടങ്ങാം. അടുത്തത് നമുക്ക് പച്ച നിറത്തിലുള്ള ഇല കൊണ്ടിടാം. അപ്പോൾ ഈ റെഡ് ഇലയ്ക്ക് ചുറ്റും പച്ച നിറത്തിലെ ഇല വരുമ്പോൾ എടുത്ത് കാണും. അതും കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ശതാവരി ഇലയാണ് അതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. വളരെ ചെറിയ ഇല ആയതുകൊണ്ട് നല്ല ഭംഗിയിൽ തന്നെ കാണും. അപ്പോൾ പൂക്കളത്തിൽ ഇടാൻ പറ്റിയ മറ്റൊരു മനോഹരമായ ഇലയാണ് കേട്ടോ അത്. അടുത്ത് നമുക്ക് ലൈറ്റ് ആയിട്ടുള്ള ഒരു പച്ചയും റോസും കൂടി കലർന്ന ഒരു ഇല കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാം. അപ്പോൾ അതും ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ ചുറ്റിനും ഇടാൻ പോകുന്നത്. ഇലകൾ അരിഞ്ഞെടുക്കുമ്പോഴേ വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുമ്പോഴാണ് അത് ഇടുമ്പോൾ ചുറ്റിനും ഇടുമ്പോൾ നല്ലൊരു ഭംഗി വരിക. ഭയങ്കര വലുപ്പത്തിൽ അരിഞ്ഞാൽ ആ ഇടുമ്പോൾ അത് അത്ര ഭംഗി വരില്ല. ചുവപ്പ് നിറം കിട്ടാൻ ഈ കാട്ടിലൊക്കെ ഉണ്ടാകുന്ന ഒരു ചീരയുണ്ട്. അത് നിറയെ കാണും, കാട്ടിൽ പറമ്പിലൊക്കെ നിറയെ കാണും. അങ്ങനത്തെ ഒരു ചീരയുണ്ട്. ആ ചീര കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞ കളർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത ഇലയിൽ ഞങ്ങളിപ്പോൾ പപ്പായയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. പപ്പായയുടെ ഇല കട്ട് ചെയ്തെടുത്തതാണ് ആ മഞ്ഞ കളർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇലകളാണ്. ഇലകൾ കൊണ്ട് എല്ലാം പല പല കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നടുക്ക് വെച്ചിരിക്കുന്നത് മാത്രമാണ് ഒരു പൂവുള്ളത്. ബാക്കിയുള്ള എല്ലാം ഇലകളാണ്. നമ്മളിന്ന് ഇലകൾ കൊണ്ട് മാത്രം മനോഹരമായ ഒരു പൂക്കളം ഇട്ട് കഴിഞ്ഞു. പൂക്കളം എന്ന് പറയണം, ഇലക്കളം എന്ന് പറയണം. അപ്പോൾ നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുകയാണോ, പൂവൊന്നുമില്ല ഇനി എന്ത് ചെയ്യും എന്നോർത്ത്? എന്നാൽ വേഗം ഇലകൾ കൊണ്ട് നല്ല മനോഹരമായൊരു കളം തീർത്തോളൂ. ഇനി നമ്മുടെ കുക്കിംഗ് ടൈമാണ്. വളരെ എളുപ്പത്തിൽ നല്ല രുചിയുള്ള ഒരു അവൽ പായസമായാലോ. 200 ഗ്രാം ശർക്കര ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. കശുവണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്, മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്, നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്, പാലെടുത്ത് വെച്ചിട്ടുണ്ട്, അവലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 2 സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് കശുവണ്ടിയും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ പായസം ഉണ്ടാക്കാൻ വെറും 5 മിനിറ്റ് മതി കേട്ടോ. അത്ര ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ആണ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഈ പാലാണെങ്കിൽ പോലും തേങ്ങാപ്പാൽ നമ്മൾ ചേർക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ പശുവും പാലാണ് എടുത്തിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് അതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. 1-ാം പാല് 2-ാം പാല് അങ്ങനെയൊന്നും ആവശ്യമില്ല. ഇതാ നമ്മളിവിടെ കശുവണ്ടിയും മുന്തിരിയും വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഇതിലേക്ക് അവല്, ആ നെയ്യിലേക്ക്, ഇപ്പോൾ ബാക്കി വന്ന നെയ്യിലേക്ക് തന്നെ അവല് കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യുവാണ്. ഒരുപാടൊന്നും മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല. മാവില് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഒരുപാട് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിനി പാല് ചേർത്ത് കൊടുക്കാം. അവല് പാലിൽ കിടന്ന് നന്നായി ഒന്ന് വെന്ത് കുറുകി വരണം. അപ്പോഴാണ് നല്ലൊരു രുചി കിട്ടുന്നത്. അപ്പം നമുക്ക് നല്ല കുറുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. പാല് തിളച്ച് നന്നായി കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ 200 ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മധുരം അനുസരിച്ച് കൂടുതലോ കുറവോ ചേർക്കാവുന്നതാണ്. ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കുവാണ്. പാല് നന്നായി കുറുകി വരുന്നുണ്ട്. പക്ഷേ വേണമെങ്കിൽ ചേർത്താൽ മതി, ഇത് ഓപ്ഷണലാണ്. കുറച്ച് നല്ല കട്ടിയായിട്ട് കുറച്ച് മധുരവും കിട്ടാൻ വേണ്ടി, ഒരു രുചിയും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ല. നല്ല പാല് തന്നെ കുറുകി വന്നാൽ അത് തന്നെയാണ് നല്ലത്.
അപ്പോൾ അതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസും കശുവണ്ടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ദാ നമ്മുടെ പായസം ഇവിടെ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല രുചിയുള്ള പായസമാണ്. വെറും 5 മിനിറ്റ് കൊണ്ട് നമ്മൾ അടിപൊളി ഒരു പായസം ഉണ്ടാക്കിയില്ലേ. ഇതുപോലെ വ്യത്യസ്തമായ വിഭവങ്ങളുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. ബൈ ബൈ.